കൃഷ്ണ ഹരി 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 രാമ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ രാമ ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ കൃഷ്ണ ഹരി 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 രാമ രാമ ഹരി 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 കൃഷ്ണ കൃഷ്ണ ഹരി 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 രാമ ഹരേ കൃഷ്ണ മാതാജി ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രണാമം പ്രണാമം. പ്രണാമം മാതാജി. ഹരേ ജയ കൃഷ്ണ ശ്രീരാധ. മാതാജി, പ്രണാമം മാതാജി. ഭാഗവതം ഹരേ കൃഷ്ണ മാതാജി. പഠിക്കാൻ ഹരേ കൃഷ്ണ. സ്വാഗതം. ഹരേ കൃഷ്ണ. മമ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്? പരീക്ഷിത് മഹാരാജാവ് വന്നു കഴിഞ്ഞിട്ട് അവിടെ ധ്യാനത്തിൽ ഇരിക്കുകയാണ് അല്ലെ, ഗംഗാ നദിയുടെ തീരത്ത്. അത് പറഞ്ഞു, യമുനയാണെന്ന് ശ്രീ ജീവ ഗോസ്വാമി പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പൊതുവേ നമ്മൾ ഗംഗാ തീരത്ത് എന്നുള്ള മാതിരിയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ അവിടെ അത്രയും ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. ആരാണ്? സെയിൻസ്, അത് മുനിമാര്, ശ്രേഷ്ഠരായിട്ടുള്ള മഹർഷി വര്യന്മാർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെന്തിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്? അവിടെ എന്തായാലും സുഖദേവ് ഗോസ്വാമി വന്നു കഴിഞ്ഞാൽ ഭാഗവതം പറയാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് അവർക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാക്സിമം പ്രയോജനപ്പെടുത്തണം. ശുദ്ധഭക്തനായിട്ടുള്ള ആ സുഖദേവ് ഗോസ്വാമിയുടെ കയ്യിൽ നിന്ന് ഭാഗവതം പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവിടെ ഓരോരുത്തരും വന്നിട്ടുള്ളത്. അപ്പൊ അവരെല്ലാവരും മഹത്തായ ഈ അനുകൂല സന്ദർഭത്തെ പ്രയോജനപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിരുന്നത് അല്ലെ. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. വസിഷ്ഠസ്യ മനഃശരദ്വാൻ ഭൃഗുരംഗിരാശ്ച പരാശരോഗാദിസുതോതരാമ ഉദത്യ ഇന്ദ്ര പ്രമദേ മവാഹോ. മേധാതിർദേവ ആർത്തി ക്ഷേണോ ഭാരദ്വാജോ ഗൗതമ പിപ്പലാദഃ മൈത്രേയ കവച കുംഭയോനിർ
ഭഗവതാ നാരദസ്യ ഹരേ കൃഷ്ണ. അച്ഛൻ മുതൽ നാരദൻ എല്ലാം പ്രപഞ്ചത്തിലെ നാനാഭാഗത്തു നിന്നും അവിടെ എത്തിച്ചേർന്ന വിവിധ ദിവ്യ പുരുഷന്മാരുടെ നാമധേയങ്ങളാണ്. അതിൽ അർത്ഥം എഴുതാനില്ല അല്ലെ, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ഓരോരുത്തർ അവിടെ വന്നു ചേർന്നിട്ടുള്ള മുനി വര്യന്മാരെ ഋഷിശ്രേഷ്ഠന്മാരെ പേരുകളാണ്. വിവർത്തനം. ശിലപ്രപാദിക്ക് ജയ്. വിശ്വപ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നും ഋഷിശ്രേഷ്ഠരായ അത്രി, ചവനൻ, ശരദ്വാൻ, അരിഷ്ടനേമി, ഭൃഗു, വസിഷ്ഠൻ, പരാശരൻ, വിശ്വാമിത്രൻ, അംഗീരൻ, പരശുരാമൻ, ഉദത്യൻ, ഇന്ദ്രപ്രമദൻ, ഇത്മവാഹോ, മേധാതിഥി, ദേവലൻ, ആർട്ടിഷേണൻ, ഭരദ്വാജൻ, ഗൗതമൻ, പിപ്പലാദൻ, മൈത്രേയൻ, അറുവൻ, കവശൻ, കുംഭയോനി, ദ്വൈപായനൻ, ദേവർഷി നാരദൻ എന്നിവർ അവിടെ എത്തിച്ചേർന്നു. അപ്പൊ ഇത്രയും പേര് അവിടെ എത്തിച്ചേർന്നതിലെ കുറച്ചു പേരുകളാണ് കേട്ടോ, എല്ലാം ഒന്നും അവർ കൊടുത്തിട്ടില്ല. മുഖ്യരായിട്ടുള്ള ആൾക്കാരുടെ പേരുകളാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശിലപ്രപാദിക്ക് ജയ്. ചവന മഹർഷി, ഇദ്ദേഹം ഒരു മഹാമുനിയും ഭൃഗുമുനിയുടെ 6 പുത്രന്മാരിൽ ഒരുവനുമാകുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ അപഹരിക്കപ്പെട്ട മാതാവ് അകാലത്തിൽ ഇദ്ദേഹത്തെ പ്രസവിച്ചു. അപ്പോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചവന മഹർഷിയുടെ കഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ചവനപ്രാശം നമ്മൾ കേട്ടിട്ടില്ലേ, എല്ലാവരും കേട്ടിട്ടില്ലേ ചവനപ്രാശം എന്ന്? അത് ഇദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ്, ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ പറയണത്. ഇദ്ദേഹത്തിന് അച്ഛൻ ഭൃഗുമുനിയാണ്, അമ്മയുടെ പേര് പുലോമ എന്നാണ്. അപ്പൊ ഈ പുലോമ ചവന മഹർഷിയെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു രാക്ഷസൻ വന്നു കഴിഞ്ഞിട്ട് അവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവാണ്, തട്ടിക്കൊണ്ടുപോവാണ്. ആ സമയത്ത് അവർ പേടിച്ചിട്ട് അവരെ ഗർഭത്തിൽ നിന്ന് ഈ കുട്ടി പുറത്ത് വരികയാണ്. അപ്പൊ അങ്ങനെ എന്താ പറയാ, മെച്യൂരിറ്റി അത് എത്താണ്ട് സമയമാവാണ്ട് പ്രസവിച്ച ഒരു കുട്ടിയാണ് ഈ ചവനൻ എന്ന് പറയുന്നത്. അപ്പൊ ചവന മഹർഷി എന്ന് പറയുന്നത് വളരെ എന്താ പറയാ, തപസ്സില് ഭയങ്കര പ്രസിദ്ധനാണ്. അതിന് തപസ് ചെയ്ത് എന്തുണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മേല് മുഴുവൻ എന്താവും, ചെതല് വന്ന് മൂടുകയാണ്. അങ്ങനെ വന്ന് മൂടി പുറത്തു നിന്നുള്ള ആൾക്കാർക്ക് അത് ചെതലാണോ ആളാണോ എന്നൊന്നും മനസ്സിലാവാത്ത അവസ്ഥയിൽ നമ്മൾ വാൽമീകി മഹർഷിയുടെ രത്നാകരന്റെ കാര്യത്തിൽ പറയാറുണ്ടല്ലേ, അതുപോലെ തന്നെയാണ് ചവന മഹർഷിയുടെ കഥ. അപ്പൊ അവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് സുകന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജപുത്രി അവിടെ വരികയാണ്. അപ്പൊ അവിടെ വരുമ്പോ ഇത് കാണുമ്പോ ഇങ്ങനെ ചെതലിങ്ങനെ കൂടി നിൽക്കണ കാണുമ്പോ അതിനൊന്ന് തട്ടിക്കളയണം എന്ന് തോന്നിയിട്ട് ഇങ്ങനെ ഒരു വടിയെടുത്ത് അങ്ങനെ കുത്തുകയാണ്. അത് കുത്തണത് എന്താവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചവന മഹർഷിയുടെ 2 കണ്ണും പോവും, കണ്ണിലേക്കാണ് ആ കുത്ത് കൊണ്ടിട്ട്. അപ്പൊ എന്നിട്ട് ചവന മഹർഷി കണ്ണു കാണില്ലല്ലോ. അപ്പൊ സുകന്യക്ക് ഭയങ്കര വിഷമവും. എന്നിട്ട് അവര് വളരെ എന്താ പറയാ, ശാന്തശീലയായിട്ടുള്ള ഒരു സൽസ്വഭാവിയായിട്ടുള്ള രാജപുത്രിയാണ്. അപ്പൊ സദ്ഗുണ സമ്പന്നയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ അച്ഛൻ വന്നു കഴിഞ്ഞിട്ട്, രാജാവ് വന്നു കഴിഞ്ഞിട്ട് ഈ ചവന മഹർഷിക്ക് പാപ പരിഹാരമായിട്ട് ഈ പുത്രിയെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് പറയും. രാജപുത്രിയെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതിന് ചവന മഹർഷിക്ക് ഒരുപാട് വയസ്സായിട്ടുണ്ട്, നല്ല വയസ്സായി. അത് മാത്രമല്ല ഇപ്പോ അന്തനുമാണ് അല്ലെ, അങ്ങനത്തെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാണ്. പക്ഷെ ഈ കുട്ടി സുകന്യ വന്നു കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ടും ആ ഭർത്താവിനോട് നീതി പുലർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും, ഒരു ഭാര്യയുടെ എല്ലാ കർമ്മങ്ങളും ഒരു പതിവ്രത ധർമ്മം പുലർത്തിക്കൊണ്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അങ്ങനെ നോക്കാണ്. അവര് വനത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ അവിടേക്ക് അശ്വിനി കുമാരന്മാര് വരികയാണ്. അപ്പൊ അശ്വിനി കുമാരന്മാർ വരുമ്പോ അതീവ ഭംഗിയാണ് ഈ കുട്ടിയെ കാണാനായിട്ട്, സുകന്യയെ കാണാനായിട്ട്, രാജകുമാരിയെ കാണാനായിട്ട്. സുകന്യയിൽ കണ്ടിട്ട് മോഹിക്കുകയാണ്. അപ്പൊ എന്നിട്ട് അവര് പറയും, അശ്വിനി കുമാരന്മാര് സുകന്യയോട് പറയും, പറഞ്ഞു ഈ വയസ്സായ ഒരാളെ ശുശ്രൂഷിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജീവിതമൊക്കെ നശിപ്പിക്കണോ, ഞങ്ങൾ കല്യാണം കഴിക്കാൻ ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറയാണ്, ദേവലോകത്തേക്ക് വരൂ എന്ന് പറയാണ്. അപ്പൊ കൂട്ടാക്കുന്നില്ല. അപ്പൊ ആ സുകന്യയുടെ എന്താണ് പതിവ്രത ആ ഒരു ഭക്തി കണ്ടു കഴിഞ്ഞിട്ട് അവർ വളരെയധികം സന്തോഷിച്ചിട്ട് ഒരു ചലഞ്ച് കൊടുക്കുകയാണ് സുകന്യക്ക്. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ ഈ ഇതൊക്കെ മാറ്റി തന്ന് അന്ധതി മാറ്റി ഒരു യങ്ങാക്കി ഇട്ട്, അതായത് ഈ രാജകുമാരിക്ക് ചേർന്ന രീതിയിലുള്ള ഒരു രൂപം അവർക്ക് കൊടുക്കാം. പക്ഷെ എന്താ എന്നുണ്ടെങ്കിൽ ഇവർ പേരും ഒരേ രൂപത്തിൽ വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേൾക്കുന്നില്ലേ? പറയുന്നത് എന്തെങ്കിലും കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ സംഭവിക്കണെന്നുണ്ടെങ്കിൽ എന്നിട്ട് അവര് 3 പേരും, അശ്വിനി കുമാരന്മാരും ഈ ചവന മഹർഷിയും ഒരു വ്യത്യാസമില്ലാതെ മാറി 3 പേരും ഒരേ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ് സുകന്യയുടെ മുമ്പില്.
പക്ഷെ സുകന്യയുടെ ആ നാമം ചൊല്ലി പതിവ്രത ഭക്തി കൊണ്ട് കറക്റ്റ് ആണ് ഭർത്താവ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് അവർക്ക് കണ്ടുപിടിക്കാം. അതാണ് ചലഞ്ച് ഉണ്ടായിരുന്നത്. ഭർത്താവിനെ അതിൽ നിന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാള് യങ്ങായിട്ട്, അതായത് ആ യൗവനം തിരിച്ചു കിട്ടും അവർക്ക് എന്നുള്ളതാണ്. ആ കൺകാഴ്ച. അങ്ങനെ അവർ ഒരുപാട് കാലം സുഖമായിട്ട് ജീവിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ അശ്വിനി കുമാരന്മാര് ഈ ച്യവന മഹർഷിയുടെ എന്താണ് യൗവനം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ മൂലികകളൊക്കെ ചേർത്ത് തയ്യാറാക്കിയതാണ് അത്ര ഈ ച്യവനപ്രാശം. അതാണ് നമ്മളുടെ ച്യവനപ്രാശം എന്നാണ് പറയുന്നത് കേട്ടോ. അതാണ് കഥ. ഓക്കെ, ഇനി ഭൃഗു മഹർഷിയുടെ മകനാണ് ച്യവന മഹർഷി കേട്ടോ. ഇത് വരുണന് വേണ്ടി ബ്രഹ്മാവ് ഒരു മഹത്തായ യാഗം നടത്തുന്ന വേളയിൽ ഭൃഗു മഹർഷി യാഗാഗ്നിയിൽ നിന്നും ജന്മമെടുത്തു. ഇദ്ദേഹം ഒരു മഹാമുനിയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി പുലോമയുമായിരുന്നു. ഈ പുലോമയിലാണ് ച്യവന മഹർഷി ഉണ്ടാകുന്നത്. ദുർവാസാവ്, നാരദൻ തുടങ്ങിയവരെ പോലെ അദ്ദേഹത്തിനും ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. പ്രപഞ്ചത്തിലെ എല്ലാ ലോകങ്ങളും സന്ദർശിക്കുക എന്നത് അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് അത് ഒഴിവാക്കാൻ അദ്ദേഹം കഴിയുന്നത്ര യത്നിച്ചിരുന്നു. അതാണ്. അപ്പൊ ഈ ഭൃഗു സംഹിത എന്ന് പറഞ്ഞിട്ടുള്ളത് വരുന്നുണ്ട്. ജ്യോതിശാസ്ത്ര സംബന്ധമായ പരിണാമത്തെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും ഭരദ്വാജ മുനിക്ക് വിവരം നൽകിയിരുന്നു. മഹത്തായ ജ്യോതിശാസ്ത്ര ഗണിതമായ ഭൃഗു സംഹിതയുടെ രചയിതാവും അദ്ദേഹമാണ്. നമ്മൾ ജ്യോത്സ്യം അതൊക്കെ നോക്കൂലോ, അസ്ട്രോളജി. ആ അസ്ട്രോളജിയുടെ ഏറ്റവും ആധികാരികമായിട്ടുള്ള പുസ്തകം എന്ന് പറയുന്നതാണ് ഭൃഗു സംഹിത. അത് തന്നെയല്ല, അടുത്ത് നോക്കൂ, സൂക്ഷ്മാകാശത്തിൽ നിന്നും വായു, അഗ്നി, ജലം, പൃഥ്വി എന്നിവ രൂപപ്പെടുന്നത് എങ്ങനെയെന്നും അദ്ദേഹം വിശദമാക്കി. അപ്പൊ നമ്മള് പറയുന്നുണ്ട്, നമ്മുടെ സൃഷ്ടി ഭാഗത്തിന്റെ നമ്മൾ ആദ്യത്തെ ഭാഗം പറഞ്ഞു. ഇനിയും അത് രണ്ടാമത്തെ കാൻഡോ വരുമ്പോ, രണ്ടാമത്തെ സ്കന്ധം വരുമ്പോ അത് കുറച്ചും കൂടി വിസ്തരിച്ചിട്ട് വരും. നമ്മുടെ പ്രപഞ്ചത്തിനൊക്കെ 7 ലെയറുകൾ ഉണ്ട് എന്നുള്ളതാണ്. 7 ഇതൊക്കെ ആവരണങ്ങളുണ്ട്. അതായത് നമ്മള് ഒരു നാളികേരത്തിന് അതിനൊരു ചിരട്ട ഉണ്ടാവുമല്ലോ, അതിന്റെ മേലെ നമ്മൾക്ക് ഒരു ചകിരി ഉണ്ട്, ഇതൊക്കെ ഇല്ലേ? അതുപോലെ നമ്മളുടെ ഈ പ്രപഞ്ചത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് 7 ലെയറുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആ 7 ലെയറുകളാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ വായു, അഗ്നി, ജലം, പൃഥ്വി, ആകാശം, അങ്ങനെ ആ ഒരു ഇത് വരുന്നത്. അതിനുശേഷം 2 ലെയറുകൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും മിഥ്യാഹങ്കാരവുമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ 7 ലെയറുകളുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? സൂക്ഷ്മാകാശത്തിൽ നിന്ന് വായു, അഗ്നി, ജലം, പൃഥ്വി എന്നുള്ളത് അദ്ദേഹം ഏറ്റവും ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് ആകാശമാണ്. ആകാശം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതൊക്കെ വരുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളത് അദ്ദേഹം വിശദമാക്കി എന്നാണ് പറയുന്നത്. ആമാശയത്തിലെ വായു വൻകുടലിലും ചെറുകുടലിലും പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നും അവയെ നിയന്ത്രിക്കുന്നത് എങ്ങനെയെന്നും അദ്ദേഹം വിശദമാക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അസ്ട്രോളജി എന്ന് പറയുന്നത് എത്ര വ്യത്യസ്തമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് അല്ലെ? അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? വായു, അഗ്നി, ജലം, പൃഥ്വി ഒക്കെ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് നമ്മുടെ ഓരോരുത്തരുടെ ശരീരത്തിന്റെ ഉള്ളില് വൻകുടലിലും ചെറുകുടലിലും എങ്ങനെയാണ് ഒരു വായു പ്രവർത്തിക്കുന്നത്, ആമാശയം എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നു. ഒരു മഹാദാർശനിക എന്ന നിലയിൽ ജീവശക്തിയുടെ സനാതനത്വത്തെ കുറിച്ച് അദ്ദേഹം ന്യായശാസ്ത്രാനുസരണം സ്ഥിരീകരിച്ചു. അതുപോലെ തന്നെ നമ്മളുടെ സനാതന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മാവാണ്, നമ്മൾ ഈ ശരീരമല്ല എന്നുള്ളതിനെ കുറിച്ചും അദ്ദേഹം വിശദമാക്കി എന്നാണ് പറയുന്നത്. മഹാഭാരതം, അദ്ദേഹം ഒരു മഹാനായ നരവംശ ശാസ്ത്ര വിദഗ്ധനായിരുന്നു, വിജ്ഞാനി. അതായത് അതുപോലെ തന്നെ പരിണാമ സിദ്ധാന്തം, നമ്മൾക്കറിയാലോ, എവല്യൂഷൻ എന്ന് പറയും. എങ്ങനെയാണ് ഇത് ഓരോ ജീവികളിൽ നിന്ന് അടുത്ത ഇത് വന്നിട്ടുള്ളത്. ഇത് എത്രയോ കാലങ്ങൾക്ക് മുമ്പാണെന്ന് ആലോചിക്കണം ഭൃഗു ഉണ്ടായിരുന്നത്. അദ്ദേഹം മഹാനായ മാത്രവുമല്ല ദീർഘകാലത്തിന് മുമ്പ് തന്നെ അദ്ദേഹം പരിണാമ സിദ്ധാന്തത്തെ കുറിച്ച് വിശദമാക്കിയിരുന്നു. കൂടാതെ വർണ്ണ ആശ്രമ ധർമ്മ വ്യവസ്ഥിതി എന്നറിയപ്പെടുന്ന സമൂഹത്തിലെ 4 വർണ്ണങ്ങളെയും 4 ആശ്രമങ്ങളെയും കുറിച്ച് ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്നവനും അഥവാ തത്വ നിർദ്ദേശകനും ആയിരുന്നു. അപ്പൊ എന്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും, ഈ ലോകത്തിലുള്ളത്, ഈ പ്രപഞ്ചത്തിലുള്ള എന്തിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാലും ആധികാരികമായിട്ടുള്ള ഒരു അറിവുള്ള ആളായിരുന്നു ആര്? ഭൃഗു മഹർഷി എന്ന് പറയുന്നത്, ഭൃഗുമുനി എന്ന് പറയുന്നത്. ക്ഷത്രിയ രാജാവായ വീതഹവ്യനെ അദ്ദേഹം ബ്രാഹ്മണനായി പരിവർത്തനം ചെയ്തു. അപ്പൊ ക്യാതു എന്ന് പറയുന്ന അദ്ദേഹത്തിന് ക്യാതു എന്ന് പറയുന്ന ഭാര്യയിൽ ആണ് ലക്ഷ്മിദേവി ജനിച്ചത് എന്നുള്ള ഒരു ഐതിഹ്യമൊക്കെ ചില പുരാണങ്ങളിൽ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ലക്ഷ്മിദേവി എന്ന് പറയുന്നത് എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്? എങ്ങനെയാണ് ലക്ഷ്മിദേവി വരണത്? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? സമുദ്രം കടൽ സമുദ്രം കടയുമ്പോൾ ആ സ്റ്റോറിയാണ് നമ്മൾ എടുക്കാറ് അല്ലെ? സമുദ്രം കടഞ്ഞിട്ടാണ് ലക്ഷ്മിദേവി ഉണ്ടായിരുന്നത്. പക്ഷെ പല പുരാണങ്ങളിലും ഭൃഗുമുനിയുടെയും ക്യാതു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഭാര്യയുടെയും മകളായിട്ടാണ് ലക്ഷ്മിദേവി ജനിച്ചിട്ടുള്ളത് എന്നുള്ളത് കുറെ പുരാണങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ അത്രയും എന്താ പറയാ നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്രയും വിവരമുള്ള ഒരു മഹർഷിവര്യനായിരുന്നു ആര്? ഭൃഗു എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മളുടെ അസ്ട്രോളജി എന്നൊക്കെ പറയുന്നത് ഭൃഗു സംഹിതയെ ആധാരമാക്കിയിട്ടാണ് കേട്ടോ പറയാ. ഇനി വസിഷ്ഠൻ, ശ്രീമദ് ഭാഗവതം. വസിഷ്ഠ മുനിയെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയണതല്ലേ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഹരേ കൃഷ്ണ. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട് 9ാമത്തെ അധ്യായത്തില്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോയി നോക്കുക കേട്ടോ. നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് വെറുതെ അവർ ഓരോരുത്തരെ പറ്റിയുള്ള പരാമർശങ്ങൾ മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. പരാശരൻ വസിഷ്ഠ മുനിയുടെ പൗത്രനും വ്യാസദേവന്റെ പിതാവുമാണ് ഇദ്ദേഹം. മഹർഷി ശക്തിയുടെ പുത്രനായ ഇദ്ദേഹത്തിന്റെ മാതാവിന്റെ നാമം അദൃശ്യതി എന്നായിരുന്നു. ഇദ്ദേഹത്തിന്റെ മാതാവിന് 12 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഇദ്ദേഹം മാതൃഗർഭത്തിലായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. മാതാവിന് എത്ര വയസ്സാണ്? 12 വയസ്സുള്ളപ്പോഴാത്രേ അവര് ഗർഭത്തിലുണ്ടായിരുന്നത്, ഈ പരാശരൻ. മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം വേദങ്ങൾ അഭ്യസിച്ചു. ഇപ്പൊ നമ്മൾക്ക് മാതൃഗർഭത്തിലിരിക്കേണ്ട, ഇവിടെ എന്താണ് 40-50 വയസ്സായി കഴിഞ്ഞിട്ട് പോലും ഇതിലത്തെ ഒരു ശ്ലോകം തന്നെ ബൈഹാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഷ്ടമാണ് അല്ലെ. അപ്പൊ അവരുടെ ആ ഒരു ബുദ്ധിശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ അർപ്പണ മനോഭാവം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അതാണ് കൽമാഷപാദൻ എന്ന അസുരൻ ഇദ്ദേഹത്തിന്റെ പിതാവിനെ വധിച്ചു. അതിനെ പ്രതികാരം ചെയ്യാനായി മുഴുവൻ പ്രപഞ്ചത്തെയും നശിപ്പിക്കാനായി ഇദ്ദേഹം ആഗ്രഹിച്ചു എങ്കിലും പിതാമഹനായ വസിഷ്ഠൻ ഇദ്ദേഹത്തെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. പിന്നീട് ഇദ്ദേഹം രാക്ഷസനെ വധിക്കുന്ന ഒരു യജ്ഞം അനുഷ്ഠിച്ചു. എന്നാൽ മഹർഷി പുലസ്ത്യൻ സംയമനം പാലിക്കാൻ ഇദ്ദേഹത്തെ ഉപദേശിച്ചു. മഹാരാജാവ് ശന്തനുവിന്റെ പത്നിയായി തീരേണ്ട സത്യവതിയിൽ ആകർഷിതനായ ഇദ്ദേഹം വ്യാസദേവന് ജന്മം നൽകി. നമുക്ക് അറിയണതാണ് അല്ലെ, ഇത് നമ്മൾ തുടങ്ങുമ്പോ നമ്മൾ ഈ കഥ പറഞ്ഞിട്ടുള്ളതല്ലേ. ശന്തനുവിന് ഇതാവുമ്പോ സത്യവതിയിലെ ആകർഷനായി. ഇതൊക്കെ സത്യവതിക്ക് ആ ഒരു സുഗന്ധം, സത്യവതി എന്നുള്ള പേര്, മത്സ്യഗന്ധി എന്നുള്ള പേരിൽ നിന്ന് സത്യവതി എന്നുള്ള പേര് വരുന്നത് ഈ പരാശര മുനിയുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് കേട്ടോ. ഇദ്ദേഹം വ്യാസദേവന് ജന്മം നൽകി. പരാശര മുനിയുടെ അനുഗ്രഹത്താൽ സത്യവതി മയിലുകളോളം സൗരഭ്യം പരത്തുന്നവളായി തീർന്നു. കണ്ടോ, അല്ലെങ്കിൽ മത്സ്യത്തിന്റെ ഗന്ധാണ് ഉണ്ടായിരുന്നത്. ഭീഷ്മദേവന്റെ മരണസമയത്ത് സത്യവതിയും സന്നിഹിതയായിരുന്നു. അദ്ദേഹം ജനക മഹാരാജാവിന്റെ ആത്മീയ ഗുരുവും ശിവന്റെ മഹാഭക്തനുമായിരുന്നു. നിരവധി വേദശാസ്ത്രങ്ങളുടെയും സാമൂഹിക നിർദ്ദേശങ്ങളുടെയും രചയിതാവുമായിരുന്നു ഇദ്ദേഹം. പരാശര മുനിയെ പറ്റിയിട്ട് നമ്മൾ ഭഗവത്ഗീതയില് ഒരു പരാമർശമുണ്ട്. അതെന്താന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഭഗവാൻ എന്നുള്ള ആ വേർഡ്, അതായത് കണ്ട ഐശ്വര്യങ്ങളുടെയും അധിപതിയായിട്ടുള്ള ഭഗവാൻ എന്നുള്ളത് കൊണ്ടുവന്നത് ആരാണ്? പരാശര മുനിയാണ്. ഇനി കാതിസുതൻ, വിശ്വാമിത്രൻ. ഈ വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിൽ എപ്പോഴും അടിയാണ് കേട്ടോ. വിശ്വാമിത്രൻ തപശ്ചര്യയുടെയും വൈരാഗ്യം, ദിവ്യരഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നിഗൂഢ ശക്തികളുടെയും അധിപനായ ഒരു മഹർഷി. കന്യാകുബ്ജ എന്ന പ്രവിശ്യയുടെ ഉത്തർപ്രദേശിന്റെ ഒരു ഭാഗം. പ്രബലനായ രാജാവ് ഗാദി ഇദ്ദേഹത്തിന്റെ പിതാവാകയാൽ ഇദ്ദേഹം ഗാദിസുതൻ എന്നും അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരാണ് ഗാദി, അതുകൊണ്ട് ഗാദിസുതൻ എന്ന് പറയാറുണ്ട്. ജന്മം കൊണ്ട് ക്ഷത്രിയനെങ്കിലും സ്വന്തം ആത്മീയ സംപ്രാപ്തങ്ങളുടെ ശക്തിയാൽ ഇദ്ദേഹം അതേ ഭൗതിക ശരീരത്തിൽ ബ്രാഹ്മണനായി തീർന്നു. അപ്പൊ ശരിക്കും അദ്ദേഹം ജനിച്ചത് എങ്ങനെയായിട്ടാണ്? ക്ഷത്രിയനായിട്ടാണ് അല്ലെ, രാജാവിന്റെ മകനായിട്ടാണ്. പക്ഷേ സ്വന്തം ആത്മീയ സംപ്രാപ്തങ്ങളുടെ ശക്തിയാൽ, അതാണ് ഒരു ക്ഷത്രിയനിൽ നിന്ന് ബ്രാഹ്മണനായി ആവാം. എങ്ങനെ? നമ്മള് വേദങ്ങൾ അഭ്യസിച്ച് പൂർണ്ണ ശുദ്ധഭക്തനായിട്ട് മാറണം അല്ലെ, അതാണ് ബ്രാഹ്മണ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതേ ഭൗതിക ശരീരത്തിൽ തന്നെ ബ്രാഹ്മണനായി തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ക്ഷത്രിയ രാജാവായിരിക്കുമ്പോൾ വസിഷ്ഠ മുനിയുമായി പിണങ്ങിപ്പരിഞ്ഞ അദ്ദേഹം മകങ്കമുനി അല്ല മാതങ്കമുനിയാണെന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. മകങ്കമുനിയുടെ സഹകരണത്തോടെ ഒരു മഹായാഗം അനുഷ്ഠിക്കുകയും അങ്ങനെ വസിഷ്ഠ മുനിയുടെ എല്ലാ പുത്രന്മാരുടെയും പരാജയപ്പെടുത്താൻ ഇദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. അപ്പൊ രാജാവായിരിക്കുമ്പോ വസിഷ്ഠ മുനിയായിട്ട് തെറ്റി, എന്നിട്ട് എന്തുണ്ടായി? എല്ലാ പുത്രന്മാരെയും പരാജയപ്പെടുത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. വസിഷ്ഠ മുനിയുടെ, വിശ്വാമിത്രൻ മാതംഗ മുനിയുടെ സഹകരണത്തോട് കൂടിയിട്ട് ഇദ്ദേഹം ഒരു മഹായോഗിയായി തീർന്നു. എന്നിട്ടും ഇന്ദ്രിയ സംയമനത്തിൽ പരാജയപ്പെടുകയാൽ ലോക ഇതിഹാസത്തിലെ സൗന്ദര്യ റാണിയായ ശകുന്തളയുടെ പിതാവായി തീരാൻ ബാധ്യസ്ഥനായി തീർന്നു. അറിയാലോ അല്ലെ, മേനകയിലെ ആകർഷനാവുന്നു, എന്നിട്ട് ശകുന്തള ഉണ്ടാവുന്നത്. ക്ഷത്രിയ രാജാവായിരിക്കുമ്പോൾ ഒരിക്കൽ വസിഷ്ഠ മുനിയുടെ ആശ്രമം സന്ദർശിച്ച ഇദ്ദേഹത്തിന് രാജകീയ സ്വീകരണം ലഭിച്ചു. ഇതിനു മുമ്പ് അവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും
പിന്നെ എന്താണ് ഒരു തവണ എന്തുണ്ടായി, വസിഷ്ഠ മുനി, ഇദ്ദേഹം ബ്രാഹ്മണനാവണതിന് മുമ്പിലത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. വസിഷ്ഠ മുനിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. അപ്പോ രാജാവല്ലേ വന്നിരിക്കുന്നത്, അദ്ദേഹം നന്നായിട്ട് സ്വീകരിച്ചു. അപ്പൊ വസിഷ്ഠ മുനിക്ക് നന്ദിനി എന്ന് പേരുള്ള ഒരു പശുവുണ്ട്. ആ നന്ദിനി എന്ന് പറയുന്നത് ശരിക്കും കാമധേനുവിന്റെ മാരിയാണ്. ആ പശു എന്ത് വേണമെങ്കിലും അഭീഷ്ടങ്ങളൊക്കെ സാധിപ്പിക്കുന്ന ഒരു പശുവാണ് നന്ദിനി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കണ്ടു കഴിഞ്ഞപ്പോ എന്തുണ്ടായി, വിശ്വാമിത്രന് അതിൽ ആകർഷണം വന്നു. രാജാവിന്റെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ എല്ലാം രാജാവിന് അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു മനോഭാവം ആർക്കുണ്ടായി, വിശ്വാമിത്രനുണ്ടായി. അപ്പൊ വസിഷ്ഠൻ അതിനെ വിസമ്മതിച്ചതിനാൽ അദ്ദേഹം പശുവിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി, നന്ദിനിയെ. അങ്ങനെ മുനിയും രാജാവും പിണങ്ങിപ്പിരിയുകയും വസിഷ്ഠ മുനി തന്റെ തപശക്തിയാൽ വിശ്വാമിത്രനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പരാജിതനായതാൽ പ്രകോപിതനായ രാജാവ് അങ്ങനെ ബ്രാഹ്മണനായി തീരാൻ തീരുമാനിച്ചു. അപ്പോ ബ്രാഹ്മണന് കാരണം കൊണ്ടല്ലേ, ബ്രാഹ്മണന്റെ ആ ശക്തി കൊണ്ടാണ് വസിഷ്ഠൻ വന്നു കഴിഞ്ഞിട്ട് വിശ്വാമിത്രനെ തോൽപ്പിച്ചത്. അപ്പൊ വിശ്വാമിത്രൻ വിചാരിക്കും, ഞാൻ ക്ഷത്രിയനായതുകൊണ്ടാണ് ഞാൻ തോറ്റത്, അതിന് തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ, അപ്പൊ ഞാൻ വസിഷ്ഠനെ പോലെ അതിനേക്കാൾ തപശക്തിയുള്ള ഒരു ബ്രാഹ്മണനായി തീരും എന്നുള്ള പ്രതിജ്ഞ എടുക്കും വിശ്വാമിത്രൻ. എന്നിട്ടോ ബ്രാഹ്മണനായി തീരുന്നതിന് മുമ്പ് കൗശിക നദീതീരത്ത് അദ്ദേഹം അതികഠിനമായ തപശ്ചര്യ അനുഷ്ഠിച്ചു. കുരുക്ഷേത്ര യുദ്ധം ഒഴിവാക്കാനായി പരിശ്രമിച്ചവരിൽ ഒരാളായിരുന്നു വിശ്വാമിത്രൻ. അങ്ങനെ വിശ്വാമിത്രൻ എന്നിട്ട് ഒരുപാട് തവണ വസിഷ്ഠനെ ദ്രോഹിച്ച് വസിഷ്ഠൻ ആത്മഹത്യക്ക് പോലും ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എത്രയും ബ്രാഹ്മണനായിട്ട് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല വിശ്വാമിത്രന്. അതിനുശേഷമാണല്ലോ ഇവര് മേനകയായിട്ട് ആകർഷനാവുന്നത്. പക്ഷെ ഒരുപാട് തപശക്തിയുള്ള ആളായിരുന്നു. അതുപോലെ തന്നെ ത്രിശങ്കുവിനെ അറിയാലോ അല്ലെ, ത്രിശങ്കു സ്വർഗം സൃഷ്ടിച്ചത്. അപ്പൊ അതൊക്കെ ആ ശക്തി കൊണ്ടാണ് സാധിച്ചത് അല്ലെ. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം ഒഴിവാക്കാനായിട്ട് മാക്സിമം അവരൊക്കെ ശ്രമിച്ചിരുന്നു എന്നാണ് പറയുന്നത് വിശ്വാമിത്രൻ. ഇനി അംഗീരാൻ, ബ്രഹ്മദേവന്റെ 6 മാനസപുത്രരിൽ ഒരുവനും ദേവഗുരുമായ ബൃഹസ്പതിയുടെ പിതാവുമാണ് ഇദ്ദേഹം. ഒരു തീപ്പൊരിക്ക് അഥവാ അങ്കാരത്തിന് നൽകിയ ബ്രഹ്മാവിന്റെ ബീജത്തിൽ നിന്നാണ് ഇദ്ദേഹം ജനിച്ചത്. ഉദത്യനും സംവർത്തനും ഇദ്ദേഹത്തിന്റെ പുത്രന്മാരാണ്. അപ്പൊ ബ്രഹ്മദേവന്റെ 6 മാനസപുത്രന്മാരിൽ ഒരാളാണ് ഭൃഗുമത കേട്ടോ, മാനസപുത്രന്മാരിൽ ഒരാൾ തന്നെയാണ്. ദേവഗുരുവായ ബൃഹസ്പതിയുടെ പിതാവാണ് ഇദ്ദേഹം. ഉദത്യനും സംവർത്തനും അദ്ദേഹത്തിന്റെ പുത്രന്മാരാണ്. ഗംഗാനദിയുടെ തീരത്ത് അലോകാനന്ദ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഇദ്ദേഹം ഇപ്പോഴും തപശ്ചര്യവും ഭഗവത് നാമജപവും അനുഷ്ഠിക്കുന്നതായി പറയപ്പെടുന്നു. ഇപ്പോഴും അവര് എവിടെയുള്ളത്, ആത്മീയ ലോകത്തല്ല, ഇവിടെ തന്നെ അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹത്തിന് മരണമില്ല എന്നുള്ളതാണ് പറയുന്നത് അല്ലെ, ഇമ്മോർട്ടലാണ്, മരണമില്ലാത്ത അവസ്ഥയിലാണുള്ളത് എന്നുള്ളതാണ്. ഇനി പരശുരാമന്റെ കഥ അറിയണതാണ് അല്ലെ എല്ലാവർക്കും. ഇനി ഉദത്യൻ, അംഗീര മഹർഷിയുടെ 3 പുത്രന്മാരിൽ ഒരുവൻ. മന്ദാത മഹാരാജാവിന്റെ ആത്മീയ ഗുരുവായിരുന്നു ഇദ്ദേഹം. സോമപുത്രിയായ, അതായത് സോമപുത്രി എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ പുത്രി, സോമൻ എന്ന് പറയും അല്ലെ ചന്ദ്രന്, ചന്ദ്രപുത്രിയെ ഭദ്രയെ ഇദ്ദേഹം പരിണയിച്ചു. ജലദേവനായ വരുണൻ ഇദ്ദേഹത്തിന്റെ പത്നി ഭദ്രയെ അപഹരിച്ചതിൽ പ്രതികാരം ചെയ്യാനായി ഇദ്ദേഹം ലോകത്തെ മുഴുവൻ ജലവും കുടിച്ചു വറ്റിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഭദ്രയെ ആരാണ്, വരുണൻ മോഷ്ടിച്ചു അത്രേ. അപ്പൊ അന്നത്തെ കാലത്തും മോശമൊന്നുമില്ല അല്ലെ, അത് ദേവന്മാരാണ് എന്ന് ആലോചിക്കണം. എന്നിട്ട് പോലും ദേവന്മാര് ഇതിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ കൂടി. ഇനി മേധാതിഥി, പുരാതന കാലത്തെ ഒരു വൃദ്ധനായ മുനി, സ്വർഗാധിപതിയായ ദേവേന്ദ്ര സദസ്സിലെ ഒരംഗം. വനത്തിൽ ശകുന്തളയെ വളർത്തിയ കണ്ണു മഹർഷി ഇദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു. വാനപ്രസ്ഥാശ്രമ നിയമങ്ങളെ കർശനമായി പാലിക്കുകയാൽ ഇദ്ദേഹം സ്വർഗലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അവ അതായത് മുനിയാണ്. അദ്ദേഹം വാനപ്രസ്ഥത്തിലെ നിയമങ്ങളൊക്കെ കർശനായിട്ട് പാലിച്ച് സ്വർഗലോകത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ദേവലൻ, നാരദ മുനിയെയും വ്യാസദേവനെയും പോലെയുള്ള ഒരു മഹാപ്രാമാണികൻ. അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ച ഭഗവത്ഗീതയിൽ പരാമർശിച്ചിരിക്കുന്ന മഹാപ്രാമാണികരുടെ പട്ടികയിൽ ഇദ്ദേഹത്തിന്റെ ശ്രേഷ്ഠനാമവുമുണ്ട്. പാണ്ഡവരുടെ കുലഗുരുവായ ദൗമ്യ മഹർഷിയുടെ ജ്യേഷ്ഠനായ ഇദ്ദേഹം കുരുക്ഷേത്ര യുദ്ധാനന്തരം മഹാരാജാവ് യുധിഷ്ഠിരനെ സന്ദർശിച്ചു. ക്ഷത്രിയരെ പോലെ സ്വയംവരം നടത്തി ഇഷ്ടമുള്ള വരനെ തെരഞ്ഞെടുക്കുവാൻ ഇദ്ദേഹം സ്വന്തം പുത്രിയെ അനുവദിച്ചു. ആ സ്വയംവര പന്തലിൽ യുവാക്കളായ എല്ലാ ഋഷിപുത്രന്മാരെയും ഇദ്ദേഹം ക്ഷണിച്ചു. ചിലരുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹം അസിത ദേവലൻ എന്ന മഹർഷിയല്ല, രണ്ടാണ് എന്ന് പറയുന്നുണ്ട്, ഒന്നാണെന്ന് പറയുന്നവരും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഭരദ്വാജൻ, ഇതെല്ലാം ഈ ഭരദ്വാജനെ കുറിച്ചുള്ളതൊക്കെ നമ്മൾ 9th ചാപ്റ്ററിൽ നമ്മൾ ആരെ കുറിച്ചിട്ടാണ് പഠിച്ചിരുന്നത്, ഓർമ്മയുണ്ടോ? ഭീഷ്മര് അല്ലേ? ആ സമയത്ത് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഭീഷ്മരുടെ ആ മരണ സമയത്ത് ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുമ്പോൾ ഇവരൊക്കെ പേരുകളുണ്ട്.
അപ്പൊ അവരെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻ അതിൽ ഉണ്ടാവും. അപ്പൊ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളിത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് ഇവരെ പറ്റിയിട്ടൊക്കെ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ പോയി നോക്കണം കേട്ടോ. 9ാമത്തെ അധ്യായം പുസ്തകമുള്ള ആൾക്കാർക്ക് 9ാമത്തെ അധ്യായത്തിൽ പോയി വായിച്ചാൽ അറിയും. ഇനി ഗൗതമൻ. പ്രപഞ്ചത്തിലെ 7 മഹാമുനിമാരിൽ സപ്തർഷി ഒരുവൻ. ശരദ്വാൻ ഗൗതമൻ ഇദ്ദേഹത്തിന്റെ പുത്രന്മാരിൽ ഒരുവനായിരുന്നു. ഇന്ന് ഗൗതമ ഗോത്രത്തിലുള്ളവരെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ കുലത്തിലെ അന്തരഗാമികളോ ശിഷ്യ പരമ്പരയിൽ ഉള്ളവരോ ആകുന്നു. ഗൗതമ ഗോത്രത്തിൽ നിന്ന് അഭിമാനിക്കുന്ന ബ്രാഹ്മണർ സാമാന്യേന ആ വംശത്തിന്റെ അനന്തരഗാമികളും ഗൗതമ ഗോത്രരിൽ നിന്ന് ഊറ്റം കൊള്ളുന്ന ക്ഷത്രിയരും വൈശ്യരും ഇദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരകളുമാകുന്നു. ഇത് നമ്മൾ ഗൗതമൻ, നമ്മൾ ബുദ്ധനെയും ഗൗതമൻ എന്ന് പറയാറുണ്ട്, അതല്ല കേട്ടോ. ശിഷ്യശ്രേണിയിൽ ഉൾപ്പെടുന്നവരുമാകുന്നു. ശാപനിമിത്തം ശിലയായി മാറിയ വിസ്തൃതയായ അഹല്യയുടെ ഭർത്താവായിരുന്നു അദ്ദേഹം. സ്വർഗദേവനായ ഇന്ദ്രൻ അഹല്യയുടെ സൗന്ദര്യത്തിൽ മോഹിതനായി ഗൗതമ മുനിയായി കപടവേഷം ധരിച്ച് അഹല്യയുമായി സംഗമിക്കാൻ ശ്രമിച്ചത് എല്ലാവർക്കും അറിയണതല്ലേ കഥ. അഹല്യ തന്നെ വഞ്ചിച്ചു എന്ന് തെറ്റിദ്ധരിച്ച ഗൗതമുനി ശിലയായി തീരട്ടെ എന്ന സ്വപത്നിയായ അഹല്യയെ ശപിച്ചു. പിന്നീട് അഹല്യയുടെ നിരപരാധിത്വം മനസ്സിലാക്കിയ ഗൗതമുനി ശ്രീരാമചന്ദ്ര അവതാരത്തിൽ ഭഗവാന്റെ പാദസ്പർശനമേറ്റ് ശാപമോക്ഷം ലഭിക്കുമെന്ന് അഹല്യയെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പാദസ്പർശത്താൽ അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിച്ചു, അഥവാ പൂർവ്വരൂപം തിരിച്ചു കിട്ടി. കുരുക്ഷേത്ര യുദ്ധത്തിലെ മഹായോദ്ധാക്കളിൽ ഒരാളായ കൃപാചാര്യരുടെ പിതാമഹനായിരുന്നു ഗൗതമുനി. ഇനി മൈത്രേയൻ. പുരാതന കാലത്തെ മഹാനായ ഒരു ഋഷി. ഇദ്ദേഹം വിതുരരുടെ ആത്മീയ ഗുരു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. വിതുരർക്ക് നമ്മള് ധൃതരാഷ്ട്രര് വനവാസത്തിന് പോണതിന് മുമ്പ് ആരാണ് വിതുരർ തിരിച്ചു വരുന്നു. അപ്പൊ പോയപ്പോ എന്താ ചെയ്തായിരുന്നെന്ന് പറയുമ്പോൾ മൈത്രേയരുടെ അടുത്തുനിന്ന് വേദോപദേശങ്ങൾ ലഭിച്ച് ഒരു ശുദ്ധ ഭക്തനായി മാറി എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ധൃതരാഷ്ട്രര് വനവാസത്തിന് പോകുന്നതിന് മുമ്പുള്ള ഭാഗത്താണ് നമ്മൾ ഈ ഭാഗങ്ങൾ ഇതൊക്കെ പരാമർശം ഉണ്ടാവുക. മൈത്രേയന്റെ അടുത്തുനിന്ന് വന്നതൊക്കെ. ഒരു മഹാമത പ്രാമാണികനുമായിരുന്നു. പാണ്ഡവരുമായി നല്ല ബന്ധം പുലർത്തണമെന്ന് ഇദ്ദേഹം ധൃതരാഷ്ട്രരെ ഉപദേശിച്ചു. ദുര്യോധനൻ ഇതിനെ വിസമ്മതിക്കുകയാൽ ഇദ്ദേഹം ദുര്യോധനനെ ശപിച്ചു. വ്യാസദേവനെ സന്ദർശിച്ച ഇദ്ദേഹം അദ്ദേഹവുമായി ധർമ്മോപദേശങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. അത്രയും ധർമ്മത്തിന് വേണ്ടിയിട്ട് ബാധിച്ചിരുന്ന ഒരു ഋഷിവര്യനായിരുന്നു മൈത്രേയൻ. കാരണം ദുര്യോധനൻ ശപിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം പാണ്ഡവരുമായി നല്ല ബന്ധം പുലർത്താത്തത് കൊണ്ട് അത്രയും പോലെ ധർമ്മത്തിന് വേണ്ടി നിൽക്കുന്ന ശ്രേഷ്ഠന്മാരാണ്. ഇതിൽ പലരും ഇപ്പൊ നമ്മൾ കണ്ടുപോലെ ഭൃഗുമുനി പറ്റിയിട്ട് നമ്മൾ പറയുമ്പോഴും പറഞ്ഞു എന്താണ് കുരുക്ഷേത്ര യുദ്ധം ഒഴിവാക്കാനായിട്ട് അവരൊക്കെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത്രയും പേര് 64 കോടി പേര് മരിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല അല്ലെ, ഭഗവാന്റെ പ്ലാൻ ആണെങ്കിൽ കൂടി. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതാണ്. അപ്പൊ ഇതെല്ലാം രണ്ടാമതൊരു തവണയും കൂടി വായിക്കണം എന്നുണ്ടെങ്കിൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ അതിന്റെ സ്റ്റോറീസ് ആയിട്ട് മഹാഭാരത സ്റ്റോറീസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളും. ദേവർഷി ബ്രഹ്മർഷി വര്യ രാജർഷി വര്യ അരുണാദയശ്ച നാനാർഷേയ പ്രവരാൻ സമേതാൻ അഭ്യർച്ച്യ രാജാ ശിരസാ വന്ദേ. ദേവർഷി ദേവന്മാരിൽ ഋഷി, ബ്രഹ്മർഷി ബ്രാഹ്മണരിൽ ഋഷിയായ. ഇവിടെ പല പേരുകൾ കാണും. ദേവർഷി, ബ്രഹ്മർഷി, രാജർഷി എന്നുള്ളത്. വര്യാഹ ഉത്തുംഗരായ, രാജർഷി വര്യ ഉത്തുംഗരായ രാജാക്കന്മാർ, രാജാക്കന്മാരിൽ ഋഷിയായ ഉത്തുംഗൻ. അരുണ ആദേയക രാജർഷിമാരുടെ സവിശേഷമായ പദവി. ച നാന മറ്റ് നിരവധി പേരും. ആർഷയ പ്രവരാൻ ഋഷികുലത്തിലെ പ്രമുഖർ. സമേതാൻ ഒത്തുചേർന്നു. അഭ്യർച്ച്യ ആരാധിച്ച്. രാജാ സമ്രാട്ട്. ശിരസ ശിരസ് വണങ്ങി. വവന്ദേ സ്വാഗതം ചെയ്തു. വിവർത്തനം. ശിലപ്രപാദിക്ക് ജയ്. മറ്റനേകം ദേവർഷികളും നിരവധി ബ്രാഹ്മണർഷിമാരും രാജർഷിമാരും അരുണാദയന്മാരും. അതായത് ഇവിടെ എന്താ ദേവർഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേവർക്ക് തുല്യമായിട്ടുള്ള ആൾക്കാർ, ദേവലോകത്തുള്ളവര് ഋഷി തുല്യന്മാരായിട്ടുള്ള ആൾക്കാര്. മനസ്സിലാവുണ്ടോ?
ഇനി ബ്രാഹ്മണ ഋഷികൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരിലെ ഋഷിമാരായിട്ടുള്ളവര്, രാജർഷി എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരിലെ ഋഷിമാരായിട്ടുള്ളവര്, അതായത് പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ച ആൾക്കാരാണ് എല്ലാവരും. ഋഷിമാര് പൊതുവെ വന്നു കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും വന്നിട്ട് ബ്രഹ്മചര്യാവ്രതം അനുഷ്ഠിക്കുന്നവരായിരിക്കും. പല രാജർഷികൾ നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല. അവരിൽ വന്നിട്ട് എന്താണ് ബ്രാഹ്മണരുടെ ഗുണങ്ങളുള്ള രാജാക്കന്മാരെയാണ് രാജർഷികൾ എന്ന് പറയുന്നത് കേട്ടോ. അരുണാദയന്മാർ രാജർഷിമാരുടെ സവിശേഷ പദവി. വിവിധ രാജവംശത്തിലെ കുലഗുരുക്കന്മാരും അവിടെ സന്നിഹിതരായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് പരീക്ഷിത് ചക്രവർത്തിയെ സന്ദർശിക്കാനെത്തിയപ്പോൾ അദ്ദേഹം എല്ലാവരെയും ശിരസ് കുനിച്ച് ഉപചാരപൂർവ്വം സ്വീകരിച്ചു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ആ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും എല്ലാവരെയും ഉപചാരപൂർവ്വം, ഒരു രാജാവാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിവിധമായ ഭോജ്യവസ്തുക്കളൊക്കെ നൽകി അങ്ങനെയൊക്കെ ആദരിച്ചിട്ടുണ്ടാവും അല്ലെ. പക്ഷെ ഇപ്പോ എല്ലാം ഉപേക്ഷിച്ച് ഗംഗാതീരത്തിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ്? ശിരസ് കുനിച്ച് ഉപചാരപൂർവ്വം എല്ലാവരും സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രേഷ്ഠരായ വ്യക്തികളെ ശിരസ് കുനിച്ച് വണങ്ങി ബഹുമാനം പ്രകടിപ്പിക്കുന്നത് ഉത്കൃഷ്ടമായ ഉപചാരമാകുന്നു. അത് ബഹുമാന്യനായ വ്യക്തിയുടെ ഹൃദയത്തിൽ പ്രണമിക്കുന്ന വ്യക്തിയോട് പ്രീത്യർത്ഥമായി പ്രവർത്തിക്കുന്നതിനുള്ള ധാർമ്മിക ബാധ്യത വരുത്തുന്നു. ഈ ലഘുപ്രക്രിയയാൽ ഒരു മഹാ അപരാധിക്ക് പോലും മാപ്പ് ലഭിക്കുന്നു. എല്ലാ ഋഷിമാരും രാജാക്കന്മാരും പരീക്ഷിത് മഹാരാജാവിനെ ആദരിക്കുന്നു എങ്കിൽ തന്നെയും എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തനാകാനായി അഥവാ മാപ്പ് ലഭിക്കാനായി അദ്ദേഹം ആ വിനീത രീതിയിലുള്ള ഉപചാരത്താൽ സകല ഉന്നത വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ സ്വീകരിച്ചു. സാമാന്യേന മരണത്തിന് മുമ്പ് എല്ലാ പാപങ്ങളിൽ നിന്നും മാപ്പ് ലഭിച്ച വിമുക്തനാകാൻ വിവേകമുള്ള ഏവരും ജീവിതാന്ത്യഘട്ടത്തിൽ ഈ വിനീത രീതി സ്വീകരിക്കേണ്ടതാകുന്നു. ഈ വിധം ഭഗവാനിലേക്ക്, പരമപുരുഷനിലേക്ക്, ഭവനത്തിലേക്ക് മടങ്ങിപ്പോകാനായി ഏവരുടെയും സന്മനോഭാവം പരീക്ഷിത് മഹാരാജാവ് സവിനയം യാചിച്ചു. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഉപചാരം കൊടുത്തത്? ഒരു രാജാവ് എന്നുള്ള നിലയിലല്ല. ഇവിടെ എന്താണ്? ഞാനൊരു പാപിയാണ്, അത്രയും വലിയൊരു അപരാധമാണ്, ഒരു രാജാവ് ചെയ്യാൻ പറ്റാത്ത ഒരു അപരാധമാണ് ഞാൻ ചെയ്തത്. അപ്പൊ എല്ലാവരും മാപ്പാക്കണം, എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മാതിരിയാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഉപചാരം അർപ്പിച്ചത് എന്നാണ് പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ നമ്മള് എന്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അറിയണം, നമ്മൾ ഒരു മരിക്കുമ്പോൾ അന്തകാലേച്ച മാമേവ സ്മരൺ മുക്ത കളൈബരം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ ഒരു സ്മരണ വേണം. പക്ഷെ നമ്മളോട് ഭഗവാൻ എന്താണ് പറഞ്ഞു തന്നിട്ടുള്ളത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എന്ത് ബന്ധങ്ങൾ ഉണ്ടാണെങ്കിലും, അത് വെറുപ്പാണെങ്കിലും ദേഷ്യമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിലും അത് ഈ ഭൗതിക ലോകവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കണക്കുകൾ, ആരുമായിട്ട് നമ്മൾക്ക് കണക്കുകൾ ഉണ്ടാവാൻ പാടില്ല നമ്മൾ മരിക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരോടും സൗഹൃദമായിട്ടുണ്ടാവണം. നമ്മൾക്ക് ഒരുപാട് ദേഷ്യം തോന്നിയ, ഒരുപാട് തെറ്റുകൾ നമ്മളോട് ചെയ്തു എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവാം. മരണത്തിന് മുമ്പ് എന്തുണ്ടാവണം? എല്ലാവരുമായിട്ട് മനസ്സുകൊണ്ടെങ്കിൽ ഒരു സൗഹാർദ്ദം നമ്മൾ സ്ഥാപിക്കണം എന്നുള്ളതാണ്. എല്ലാവരോടും നമ്മളോട് തെറ്റ് ചെയ്തു എന്ന് പൂർണ്ണമായി ബോധ്യം ഉണ്ടെങ്കിൽ കൂടി അവരോടൊക്കെ മാപ്പ് കൊടുത്ത് പറയും ആ ഒരു എല്ലാ ബന്ധങ്ങളും എന്താണ് എന്താണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ബന്ധമായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമാണ് ഈ ലോകത്തുനിന്ന് ഒരു വിമുക്തി നമ്മൾക്ക് ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആ രാജാവ്, അത് പരീക്ഷിത് മഹാരാജാവ് അതാണ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? എല്ലാവരോടും എന്താണ് യാചിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്റെ തെറ്റുകൾ പൊറുക്കണം, ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകളും നിങ്ങൾ ക്ഷമിക്കണം എന്നുള്ളത് ഒരു രാജാവിന്റെ രീതിയിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. പക്ഷെ ഇവിടെ എന്താണ്? ഒരു സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാള് എന്താണ് മറ്റുള്ളവരോടൊക്കെ യാചിക്കുകയാണ് എന്നത് എല്ലാ അപരാധങ്ങളും പൊറുക്കണം എന്നുള്ളത് ആ ഒരു രീതിയിലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ, ആ ഒരു എന്താ പറയാ, മനസ്സിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പരീക്ഷിത് മഹാരാജാവിന്റെ എത്രയും മഹത്തായിട്ടുള്ള ഒരു വിചാരമാണുള്ളത് അല്ലെ. നമ്മളെ കൊല്ലാൻ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ ഒരാള് വെട്ടിക്കൊല്ലാണ്, ആ മരണ സമയത്ത് ഒരാൾ നമ്മളെ വെട്ടുകയാണെന്ന് വെച്ചോളൂ, നമ്മൾ എന്നിട്ടാണ് നമ്മുടെ മരണം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാളോട് നമുക്ക് ക്ഷമിക്കാനായിട്ട് തോന്നുന്നു? നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. പക്ഷെ ആ ഒരു മനോഭാവമാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത് ഇവിടെ നിന്ന് വിമുക്തി നേടണമെന്നുണ്ടെങ്കിൽ എന്നുള്ളതാണ് പരീക്ഷിത് മഹാരാജാവ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഹരേ കൃഷ്ണ. നാളെ അടുത്ത ശ്ലോകം നമ്മൾക്ക് എടുക്കാം കേട്ടോ. വാഞ്ചാകൽപതരൂപേഭ്യഃ കൃപാസിന്ധുഭ്യൈവ ച